ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇന്ന് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് റവയാണ് കേട്ടോ. അപ്പോൾ റവ ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റിയും ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ സ്നാക്ക് തയ്യാറാക്കാനായി ആദ്യം റവയാണ് ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു കപ്പിന് ഇപ്പോൾ കാണിച്ചിട്ടുള്ള കപ്പിന് 2 കപ്പ് റവ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 10 ടേബിൾ സ്പൂൺ അളവിൽ വരും. അതിനുശേഷം അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. ഓക്കെ, ഇതേപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പുട്ടിനൊക്കെ നമ്മൾ കുഴക്കില്ലേ, അതേപോലെ കുഴച്ചെടുക്കാം കേട്ടോ. അതിനേക്കാൾ കുറച്ച് കൂടുതൽ വെള്ളം വേണം. ഓക്കെ, ഏകദേശം ഈ ഒരു രൂപത്തിൽ കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റിന് വെക്കാം. ഓക്കെ, ഇത് അടച്ച് വെക്കാം കേട്ടോ. ഓക്കെ, ഞാൻ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം അതിലേക്ക് ഒരു 3 സവാളയാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു 3 സവാള മീഡിയം സൈസ് സവാളയാണ്, അത് അരിഞ്ഞിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാൻ നോക്കാം. ഓക്കെ, ഏകദേശം അങ്ങനെ ആകുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഓക്കെ, അതും നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാൻ നേരത്തെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങുമാണ്. 2 ക്യാരറ്റും 1 ഉരുളക്കിഴങ്ങും എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിലുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ മീറ്റ് മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഓക്കെ, അത് ചേർത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്താൽ മതിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, നന്നായി മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ ഏകദേശം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ പച്ചമണം പോയി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഓക്കെ, ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം, അടി പിടിക്കാൻ ശ്രദ്ധിക്കാം. ഓക്കെ, റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ, അതിൽ നിന്ന് ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ മസാല മാറ്റി വെക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ആവശ്യം വരും. ഓക്കെ, അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ കുഴച്ച് വെച്ചിട്ടുള്ള മാവെടുത്തു. അതിലേക്ക് നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല മാക്കി വെച്ചിട്ട് അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. സ്പൂൺ കൊണ്ടായാലും കൈ കൊണ്ടായാലും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ കാണുമ്പോൾ ഒരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. ഓക്കെ, ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സ് ഈ ഒരു പാത്രത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു പാത്രം ഫില്ല് ചെയ്തെടുക്കാം. ഓക്കെ, ഇങ്ങനെ ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഇഡ്ഡലി തട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫില്ല് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ ഇത് തയ്യാറാക്കുന്ന മുന്നേ തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം ചൂടാകാൻ വെച്ചിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് ഞാൻ ഇതേപോലെ അടച്ച് വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലായി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ മിക്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിലായി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. താങ്ക് യു.